ഗംഭീര വിജയം നേടിക്കൊണ്ട് മുന്നേറുകയാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന മമ്മൂട്ടി ചിത്രം. ഇപ്പോഴിതാ പുതിയൊരു കാര്യം കൂടി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കണ്ണൂർ സ്ക്വാഡിൽ രണ്ട് ടീമുണ്ടെന്നും എ ടീമിനെയാണ് ചിത്രത്തിൽ കണ്ടതെന്നും ടീം ബിയെ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്നും തിരക്കഥാകൃത്ത് മുഹമ്മദ് ഷാഫി പറഞ്ഞ കാര്യമാണ് ചർച്ചയായിരിക്കുന്നത്. അവർ അവിടെ ബീഹാറിൽ തന്നെ ഉണ്ടെന്നും ചിത്രത്തിൽ അവരുടെ കഥാപാത്രം വ്യക്തമാണെന്നും മുഹമ്മദ് ഷാഫി പറഞ്ഞു. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. കണ്ണൂർ സ്ക്വാഡിൽ ടീം എ ആണ് നിങ്ങൾ കണ്ടത്, കാണാത്തത് രാജശേഖരന്റെ ടീം ബി ആണ്. ടീം ബിയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി സിനിമയിൽ പറയുന്നുണ്ട്. അവർ അവിടെ ശരിക്കുമുണ്ട്, അങ്ങ് ബീഹാറിൽ. അതവിടെ രഹസ്യമായിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്തൊക്കെ ചോദിച്ചാലും ഞാനത് പറയില്ല, ഷാഫി തമാശയായി പറഞ്ഞു. ടീം ബിയിലെ കഥാപാത്രമായി മലയാളത്തിലെ മറ്റു നടന്മാർ വരുമോ എന്ന ചോദ്യത്തിനായിരുന്നു തിരക്കഥാകൃത്തിന്റെ രസകരമായ മറുപടി. എന്നാൽ ആ ബി ടീമിനെ സോഷ്യൽ മീഡിയ കണ്ടെത്തി, അതാണ് ഇപ്പോൾ രസകരമായിരിക്കുന്നതും. ബി ടീം മറ്റാരുമല്ല, മോഹൻലാൽ നയിക്കുന്ന ആ ടീമിനെയാണ് ബി ടീമായി അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. സംഭവം മോഹൻലാൽ തന്നെ നയിക്കുന്ന മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ഒരു സിനിമയുണ്ടല്ലോ, ബാബ കല്യാണി. അതിലെ ബാബ കല്യാണിയുടെ ടീമാണ് ബീഹാറിലുള്ള ആ ബി ടീം എന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കിയതും. പല പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. കണ്ണൂർ സ്ക്വാഡിലെ ടീം ബി ബീഹാറിൽ ലീഡ് ചെയ്യുന്നത് മോഹൻലാൽ തന്നെ, മോഹൻലാലിന്റെ ആ കഥാപാത്രം. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നതും കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ സഹ തിരക്കഥാകൃത്തുകളിൽ ഒരാളായ റോണി ഡേവിഡ് രാജിന് ഈ കാര്യം അയച്ചു കൊടുക്കുകയും ചെയ്തു മറ്റൊരു വ്യക്തി. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് തോട്ടാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇത് റൈറ്ററിന് ഷെയർ ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങൾ കൂടി ഈ പോസ്റ്റിന് താഴെ ഒരു വ്യക്തി പറയുകയും ചെയ്തു. ഇത് പങ്കുവച്ചുകൊണ്ട് ഇങ്ങനെയും കുറിച്ചു, നല്ലൊരു തോട്ടാണ് കണ്ണൂർ സ്ക്വാഡിന്റെ ബി ടീം, എന്നിട്ട് രണ്ട് ടീമും കൂടിയുള്ള ഒരു ഫൈനൽ, അങ്ങനെ ഒരു സംഭവം കൂടി ഇനി ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് വരണം എന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി തന്നെ പറഞ്ഞു ഇനി ഈ ടീമിന് മറ്റു പല മിഷനുമായി വരാൻ സാധ്യതയുള്ള രീതിയിൽ. അപ്പോൾ ഈ ടീമിന് ഇനിയും സിനിമകൾ പറയാൻ കാണും. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ഗംഭീര വിജയമാകുമ്പോൾ ഇനിയും ഒരു രണ്ടാം ഭാഗമോ മൂന്നാം ഭാഗമോ ഒക്കെ കൊണ്ടുവരാം. അപ്പോഴാണ് ഒളിഞ്ഞു കിടക്കുന്ന ഒരു ബി ടീമും കൂടി ഉള്ള കാര്യം അറിയുന്നതും. ആ ടീം മോഹൻലാൽ നയിക്കുന്നതാണെങ്കിലോ എന്നതാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തതും. അത് നേരെ തിരക്കഥാകൃത്തായ റോണി ഡേവിഡ് രാജിനെത്തുകയും അവരുടെ ഈ ചർച്ചകൾ ഇങ്ങനെ പുരോഗമിച്ചതും. എന്തായാലും ഈ ചർച്ച ഇൻട്രസ്റ്റിംഗ് ആയി മുന്നേറുകയാണ്. എന്നാൽ സിനിമയിൽ ആദ്യം വിചാരിച്ച നായകൻ മമ്മൂട്ടിയല്ലെന്നും അത് ആരാണെന്ന് പറയില്ലെന്നും മുഹമ്മദ് ഷാഫി എന്ന തിരക്കഥാകൃത്ത് പറഞ്ഞിരിക്കുകയാണ് ആ അഭിമുഖത്തിൽ. യഥാർത്ഥ സംഭവമായതുകൊണ്ട് ഒരു ഡോക്യു ടൈപ്പായി മാറുമെന്ന കാരണത്താൽ റീവർക്ക് ചെയ്ത് തിരക്കഥ മാറ്റിയപ്പോഴാണ് മമ്മൂക്കയെ നായകനാക്കിയതെന്നും ഷാഫി പറഞ്ഞു. ആദ്യം വിചാരിച്ച നായകൻ മമ്മൂട്ടിയല്ല, അതാരാണെന്ന് പറയില്ല. തിരക്കഥ എഴുതുമ്പോൾ കഥാപാത്രം എന്താണെന്ന് എനിക്ക് അറിയാമായിരുന്നു. ജോർജ് മാർട്ടിൻ ആരാണെന്നും ജോസ്, ഷാജി, ജയകുമാർ ഇവരെയെല്ലാം നന്നായി അറിയാം. പക്ഷേ ഇത് യഥാർത്ഥ സംഭവമായതുകൊണ്ട് ഡോക്യു സ്റ്റൈലായി മാറുമെന്ന കാരണത്തിനാൽ റീവർക്ക് ചെയ്തു. അപ്പോൾ ഫ്രെയിം വലുതായി, വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ സാധിച്ചു. അങ്ങനെയാണ് മമ്മൂട്ടി എന്ന നടനിലേക്ക് എത്തുന്നത്. മമ്മൂക്കയ്ക്ക് യഥാർത്ഥ കണ്ണൂർ സ്ക്വാഡിനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. എന്നാലും കണ്ണൂർ സ്ക്വാഡ് എന്താണെന്ന് മമ്മൂക്കയ്ക്ക് ഞങ്ങൾ പറഞ്ഞുകൊടുത്തു. മാത്രമല്ല അദ്ദേഹം കണ്ണൂർ സ്ക്വാഡിനെ വ്യക്തമായി പഠിച്ചുകൊണ്ടാണ് ഷൂട്ടിന് വന്നത്. സിനിമയിലുപരി മമ്മൂക്ക വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള ആളാണ്. യഥാർത്ഥ കണ്ണൂർ സ്ക്വാഡിനെ മമ്മൂക്ക കണ്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഒരുപാട് നന്നായിട്ടാണ് അവരെ അവതരിപ്പിച്ചത്. മാത്രമല്ല മമ്മൂക്ക ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു എ എസ് ഐ ആയിട്ട് വരുന്നത് ഇതാദ്യമായിട്ടാണ്. ഷാഫി പറയുന്നത് ഇങ്ങനെ,